ഹലോ, അസ്സലാമു അലൈക്കും. ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് മിൽക്ക് കേക്ക് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ ബേസ് നമ്മൾ മൈക്രോവേവിലാണ് ഉണ്ടാക്കുന്നത്. വെറും ഒരു 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. ഷിവേഷിൻ്റെ ഒരു റെസിപ്പി ഓൺലൈനിൽ കണ്ടിട്ട് അത് ഇൻസ്പയർ ചെയ്തിട്ട് കുറച്ച് ഒന്ന് ട്വീക്ക് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണിത്. മൂപ്പരാൾ മോയിസ്റ്റ് കേക്ക് ഉണ്ടാക്കണത്. അത് ഞാനതൊരു മിൽക്ക് കേക്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ. ആദ്യം നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അതിൽ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാ പഞ്ചസാര എടുത്തിട്ടുണ്ട് ഞാൻ, പിന്നെ പാല്, ഓയിൽ, കട്ടിയുള്ള തൈര്. ഇനി കട്ടിയില്ലാത്ത തൈര് പുളിത്തൈര് നിങ്ങളവിടെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ട്രൈ ചെയ്ത്, പക്ഷേ കുറച്ച് പുളി കൂടും. കട്ടിയുള്ള തൈരാണ് നല്ലത്. പിന്നെ വാനില എസൻസും കണ്ടൻസ് മിൽക്കും. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലത്. അപ്പോൾ നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് മിക്സ് ചെയ്യാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മളിലുള്ളത് കൊക്കോ പൗഡർ ഉണ്ട്, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, പിന്നെ നമ്മളുടെ മൈദപ്പൊടി, ഓൾ പർപ്പസ് ഫ്ലവർ. ഇതാണ് എല്ലാം കൂടിയിട്ട് നമ്മൾ ഒരു വട്ടം അരിപ്പയിലൊന്നോ 2 വട്ടം ഇട്ട് നിങ്ങൾ ഇഷ്ടംമാതിരി. എന്നിട്ട് നമ്മൾ വെറ്റ് ഇൻഗ്രീഡിയൻ്റ് ഇല്ലേ, നമ്മൾ നേരത്തെ പാല് തൈര് മിക്സ്, അത് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുക. ബീറ്റ് ചെയ്യേണ്ട, നമ്മൾ സ്പാറ്റുലനെ കൊണ്ടൊന്ന് ഫോൾഡ് ചെയ്താൽ മതി നല്ലോണം. ഇങ്ങനെ ഓവർ ബീറ്റ് ചെയ്യരുത് കേട്ടോ. കേക്കിൻ്റെ സോഫ്റ്റ്നെസ് എപ്പോഴും പോകും നമ്മൾ ഓവർ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. നമ്മൾ മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ബൗൾ, ഞാൻ ഗ്ലാസ് ബൗൾ അവിടെ ഉപയോഗിച്ച്, ഏത് ടപ്പർ വരുന്ന പാത്രമായാലും കുഴപ്പമില്ല, ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന പാത്രം മൈക്രോവേവിൽ, അത് ഗ്രീസ് ചെയ്തിട്ട് അതിലേക്ക് ഈ ബാറ്റർ ഇട്ടിട്ട് ഒരു വട്ടം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമ്മളിത് ആ മൈക്രോവേവിൽ വെക്കാൻ പോവാണ്. സാധാ നമ്മൾ ഭക്ഷണം ഹീറ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഇല്ല, നമ്മൾ സാധാ ഭക്ഷണം മൈക്രോവേവ് ചൂടാക്കുന്ന ഓപ്ഷൻ, ആ ഓപ്ഷനിൽ നമ്മൾ കുക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ ഓരോ മൈക്രോവേവ് വ്യത്യാസമാണ്. എൻ്റെ മൈക്രോവേവിൽ അത് കാണിക്കുന്ന 900 വാട്ടും. അപ്പോൾ ആദ്യം ഞാൻ 6.5 മിനിറ്റിന് വെച്ച്, എന്നിട്ട് ഞാൻ നോക്കിയിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് കൂടി വെച്ചപ്പോൾ ഒരു 6 മുതൽ 10 മിനിറ്റ് വേണ്ടി വരും നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നിങ്ങളുടെ സാധാ ഹീറ്റിംഗ് ഓപ്ഷനിലാണ് നിങ്ങൾ ഹീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. മൈക്രോവേവിൽ കുക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പ്രീ ഹീറ്റൊന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ഇനി മൈക്രോവേവ് ഇല്ല, നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റൗവിൽ വെക്കെങ്കിൽ ചെറിയ തീയിൽ നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെക്കുക. ഇതേമാതിരി 30 മിനിറ്റ് എടുക്കും പക്ഷേ ആവാൻ. അതിൽ നിങ്ങൾക്ക് ഓവനിലാണ് വെക്കണമെങ്കിൽ ഓവനിൽ വെക്കുക. അപ്പോൾ ഒരു 180 ഡിഗ്രി സെൽഷ്യസിലും അത് ഇതേമാതിരി ഒരു 25-30 മിനിറ്റ് എടുക്കും. പക്ഷേ നമ്മളുടെ ഈ റെസിപ്പിയുടെ ഹൈലൈറ്റ് തന്നെ എന്താ, എളുപ്പത്തിൽ ഒരു 10 മിനിറ്റിൽ മൈക്രോവേവിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി എന്നല്ല. അപ്പം മൈക്രോവേവ് ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഉപയോഗിക്കുന്നതായിരിക്കും ഇതിന് ഉത്തമം. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് കേക്കായിട്ട് കിട്ടും. ഇതാ നോക്ക്, ഇതേമാതിരി ഉണ്ടാവും. അപ്പോൾ എൻ്റെ നടുവൊന്നും വേവാത്ത മാതിരി ആയതുകൊണ്ട് ഞാൻ വീണ്ടും വെച്ചതിട്ട് 2 മിനിറ്റ്. പക്ഷേ കത്തിയൊണ്ടൊക്കെ കുത്തിയപ്പോൾ നല്ല സോഫ്റ്റ് കണ്ടില്ല. അപ്പോൾ ഒരു 9 മിനിറ്റിൽ ഉണ്ടായ ഒരു കേക്കാണിത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മോയിസ്റ്റ് ചോക്ലേറ്റ് കേക്ക്. ഇനി നമുക്കൊരു മിൽക്ക് സോസ് ഉണ്ടാക്കണം. അപ്പോൾ അതിൽ പാലും കണ്ടൻസ് മിൽക്കും ക്രീമും ഇത് 3 മിക്സ് ചെയ്തതാണ് നമ്മൾ ഇതിൽ നിന്ന് മിൽക്ക് സോസ്. നമ്മൾ കേക്കിൻ്റെ മേലെ നല്ലോണം ഹോൾസ് ഉണ്ടാക്കിയതിന് ശേഷം ഇളം ചൂടുള്ളപ്പോൾ തന്നെ ഞാൻ ചെയ്യണത് ഇതൊക്കെ. അതിൻ്റെ മേലേക്ക് നമ്മൾ ആ മിൽക്ക് സോസ് ഒഴിക്കണം, നല്ലോണം ഒഴിക്കണം, നല്ല അടി വരെ എത്തണം. കേക്ക് അത് നല്ലോണം വലിച്ചെടുക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്, അടി വരെ എത്തണം. അതിന് ശേഷം നമ്മൾ ഗനാഷ് ഒഴിക്കുകയാണ് ഇതിന് മേലെ. ഗനാഷ് തന്നെ നമ്മൾ ചോക്ലേറ്റും ക്രീമും കൂടി മൈക്രോവേവിലൊന്ന് മെൽറ്റാക്കിയത്, അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്ത്. അത് ഗനാഷ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ മെൽറ്റഡ് ചോക്ലേറ്റ് ആയാലും അങ്ങനെ ഇടുകയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ നല്ല ക്വാളിറ്റി മിൽക്ക് ചോക്ലേറ്റ് കുക്കിംഗാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ കഴിച്ചാൽ ടേസ്റ്റ് വാവണ ഏത് ചോക്ലേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ചോക്ലേറ്റ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ബേസ് ഇത്തിരി കയ്പുള്ളതുകൊണ്ട് ശരിക്കും ഇതൊക്കെ സ്വീറ്റ് ആവണതായിരിക്കും നല്ലത്. കയ്പെന്നല്ല, അതിൽ കൊക്കോ പൗഡർ കൂടുതലുണ്ട്, ആയതുകൊണ്ട് ഇതൊക്കെ സ്വീറ്റ് ആയിരിക്കും ടേസ്റ്റ് എന്ന്. പിന്നെ നമ്മൾ അതിന് മേലെ ഒന്ന് കൂളായതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ വിപ്പിംഗ് ക്രീമിൻ്റെ ഒരു ലെയറും കൂടി ഇടണം. എൻ്റെ വിപ്പിംഗ് ക്രീം ഞാൻ മധുരമില്ലാണ്ടാണ് വിപ്പ് ചെയ്തിരിക്കുന്നത്, കാരണം ബാക്കിയൊക്കെ സ്വീറ്റ് ആയതുകൊണ്ട്. നിങ്ങൾ മധുരമില്ലാണ്ട് എങ്ങനെ നമുക്ക് വിപ്പ് ചെയ്യാം. വിപ്പിംഗ് ക്രീം ഇട്ടതിന് ശേഷം ഒരു മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിലൊന്ന് സെറ്റായതിന് ശേഷം നമുക്കത് നല്ല സ്ക്വയർ ആക്കിയിട്ട് അങ്ങോട്ട് മുറിച്ചെടുക്കാം. പിന്നെ വിളമ്പുമ്പോൾ നമ്മൾ അതിൻ്റെ മിൽക്ക് സോസും കൂടി ഒഴിച്ചിട്ടാണ് വിളമ്പേണ്ടത്. ഞാൻ മേലെ ഇത്തിരി കൊക്കോ പൗഡറൊക്കെ ഡസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം, നല്ല മോയിസ്റ്റ് കേക്ക്. അതിലൊരു പാല് വന്നിട്ടുണ്ട്, അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പാലിൻ്റെ ആ ജ്യൂസി കേക്കിൻ്റെ മേലെ ഒരു ചോക്ലേറ്റ് ലെയർ, പിന്നെ അതിൻ്റെ മേലെ നമ്മൾ നല്ല തണുത്ത വിപ്പിംഗ് ക്രീം. അപ്പോൾ എന്താ പറയുക, ഒരു ഐസ്ക്രീമും ചോക്ലേറ്റൊക്കെ കൂടി ഉള്ളൊരു കേക്ക് കഴിക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് എന്തായാലും വരാം. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ. നിങ്ങൾ 10-12 വയസ്സുള്ള മക്കളെ കൊണ്ടും പെട്ടെന്ന് ഉണ്ടാക്കിപ്പിക്കാൻ നിങ്ങൾക്ക്. നമ്മളൊരു ഇൻസ്റ്റൻറ്റ് ക്രേവിംഗ് ഇല്ല, അതിന് പറ്റിയൊരു ഡെസേർട്ടാണ് ഇത് സംഭവം. കേക്കിന് അങ്ങനെ ഇങ്ങനെ രുചിയില്ല. കേക്കിൻ്റെ ആ പോരായ്മകളല്ല കേട്ടോ ഇതിൽ നോക്കേണ്ടത്. നമ്മൾ കേക്ക് എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് നമ്മളിതിൽ നോക്കുന്നത്. പിന്നെ കേക്കിൽ ആ സോസും ഗനാഷൊക്കെ ഒഴിച്ച് വരുമ്പോൾ അത്
ടേസ്റ്റായി വരും. കേക്ക് മാത്രമേ നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം കേട്ടോ. ഇത് എഗ്ലെസ് കേക്കാണ്. കുറേ പേര് അങ്ങനെ കഴിക്കും. പക്ഷെ നമ്മൾ കേക്കിലൊക്കെ എഗ്ഗൊക്കെ ഇടുമ്പോൾ നമുക്ക് തോന്നും അതാണ് ടേസ്റ്റ് ഉണ്ടാവുകയെന്ന്. അത് ഓരോരുത്തരുടെ ഒരു പ്രിഫറൻസാണ്. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. താഴെ കമൻറ്റ് ചെയ്യുക, റെസിപ്പിയൊക്കെ ഷെയർ ചെയ്യുക. ചാനലൊക്കെ ഒന്ന് ഹിറ്റാക്കി താ മനുഷ്യന്മാരെ. വ്യൂസും ഒക്കെ ഭയങ്കര ലോ ആണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടൊന്ന് ഉഷാറാക്കി താ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് സപ്പോർട്ടിങ് മീ.